ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സുസുക്കി ആക്സസ് 125 എന്ന മോഡലിൽ, അതായത് ആ ഒരു സ്കൂട്ടർ മോഡലിൽ നമുക്ക് എൻജിൻ ഓയിൽ ചേഞ്ച്, അതായത് എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്താലും ആ ഒരു എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നൊരു വാർണിംഗ് മെസ്സേജ് കാണാൻ സാധിക്കും. ഇതെങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് അവർ തന്നെ അവിടെ റീസെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇനി നമ്മൾ സ്വയം എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ എങ്ങനെ ഈ ഒരു വാർണിംഗ് മെസ്സേജ് നമുക്ക് ഒഴിവാക്കാം എന്ന് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സുസുക്കി ആക്സസ് 125 എന്ന മോഡൽ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇഗ്നീഷൻ ഓൺ ചെയ്യുക എന്നതാണ്, അതായത് കീ ഓൺ ചെയ്യുക. കീ ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് സ്ക്രീൻ ഇവിടെ റണ്ണിംഗ് ആയി കാണാൻ സാധിക്കും. ഇതിൽ ഇപ്പോൾ ഓൾറെഡി ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും ഇവിടെ നിങ്ങൾക്ക് ആ വാർണിംഗ് മെസ്സേജ് കാണാൻ സാധിക്കും. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, അതിന് തൊട്ടപ്പുറത്ത് ഒരു ബട്ടൺ ഉണ്ട്. ഈ ഒരു ബട്ടൺ 10 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്യുക എന്നതാണ്. ആദ്യം ഇങ്ങനെ ബ്ലിങ്ക് ആവും, പിന്നീട് ഈ ഒരു ഓയിൽ ചേഞ്ചിൻ്റെ ഐക്കൺ മാത്രം ബ്ലിങ്ക് ആവുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്നത് ഒഴിവാക്കാതെ തന്നെ കീ ഓഫ് ചെയ്യുക. അപ്പോഴും നമ്മുടെ ബട്ടണിൻ്റെ മുകളിലുള്ള വിരൽ ഒഴിവാക്കരുത്. അതിനുശേഷം അപ്പോൾ തന്നെ നമ്മുടെ കീ ഒന്നുകൂടി ഓൺ ചെയ്യുക. 5 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു ഐക്കൺ, ആ ഒരു വാർണിംഗ് മെസ്സേജ് അവിടെ നിന്നും ഒഴിവായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ബട്ടണിൽ നിന്നും വിരൽ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ഞാനിപ്പോൾ ഓഫ് ചെയ്തു. ഇനി നമ്മൾ കീ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്യുന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇവിടെ ആ ഒരു വാർണിംഗ് മെസ്സേജ് വരുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ സ്കൂട്ടറിൻ്റെയും ഈ ഒരു വാർണിംഗ് മെസ്സേജ് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.